ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ചിക്കൻ വെച്ചൊരു വിഭവമാണ് ചിക്കൻ 65. സ്പൈസി ചിക്കൻ 65 ആണ് ഉണ്ടാക്കുന്നത്. സ്പൈസിയാണ് ഇച്ചിരി, പക്ഷെ നല്ല സ്പൈസി എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് സ്പൈസി ഒന്നുമല്ല, സ്പൈസിയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു 65 ആണ്, ചിക്കൻ 65 ആണിത്. നമുക്ക് വീട്ടിൽ തന്നെ ഇതിൻ്റെ സോസൊക്കെ ഉണ്ട്. ആ സോസൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് സ്പൈസി ചിക്കൻ 65 ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് എങ്ങനെയാണ് ചിക്കൻ 65 ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടി ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു 1/2 കിലോ ചിക്കനാണ്. അതിന് നമുക്ക് എല്ലുള്ള ചിക്കൻ എടുക്കാം, എല്ലില്ലാത്ത ചിക്കൻ എടുക്കാം. പക്ഷേ എല്ലുള്ള ചിക്കൻ എടുക്കുമ്പോഴാണ് ഇച്ചിരി ടേസ്റ്റ്. അപ്പം ഞാനിപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് എൻ്റെ. അപ്പം കുറച്ച് എല്ലുള്ള ഭാഗങ്ങളും ഉണ്ട്, എല്ലില്ലാത്തതും കൂടെ ഉണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി, പിന്നെ വിനാഗിരിയും ഇച്ചിരി ഉപ്പും കൂടി ഒഴിച്ച് നന്നായിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ കഴുകി അങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന ചിക്കനാണിത്. പിന്നെ നമുക്കിത് അതിന് കുറച്ച് നമ്മൾ ഒന്ന് വറുത്തെടുക്കണമല്ലോ ആദ്യം 65-ന് വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് പൊടികൾ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ എടുത്തേക്കുന്ന ഒരു ഇവിടെ നിന്നിട്ട് തുടങ്ങാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഒട്ടും എരിവില്ല കേട്ടോ, നല്ല കളറും ഉണ്ട്. അപ്പോൾ ഇത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മറ്റേ എരിവുള്ള മുളകുണ്ടല്ലോ, പിരിയനല്ലാത്ത മുളക്, അതിപ്പോൾ നല്ല എരിവുള്ളത്, അത് 1/2 ടീസ്പൂൺ എടുത്തിട്ട് ഒട്ടും എരിവില്ല കേട്ടോ. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ജീരകത്തിൻ്റെ പൊടിയാണ്, 2 പിഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ അത്രയില്ല, 1/4 ടീസ്പൂൺ കൂട്ടിയാൽ മതി. പിന്നെ എടുത്തേക്കുന്നത് ഇത് കോൺഫ്ലോർ ആണ്. ഇത് കോൺഫ്ലോർ അല്ല, ഇത് കോൺഫ്ലോർ നമുക്ക് 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കോൺഫ്ലോർ കേട്ടോ. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇത് അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് പത്തിരി ഉണ്ടാക്കുന്ന പൊടി, ഇടിയപ്പപ്പൊടി ഏതായാലും കുഴപ്പമില്ല. അത് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ഇട്ടേക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി ലീവ്സ് വേണം, അത് നന്നായിട്ട് പൊടിയായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ ചിക്കനിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി തൈര് ഒഴിച്ച് കൊടുക്കണം. തൈര് ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ലെമൺ ജ്യൂസും കൂടെ വേണം, അതും കൂടെ 1 നാരങ്ങയുടെ പകുതി ഒഴിച്ച് കൊടുക്കാം. നാരങ്ങാനീര് നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികൾ ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കനിൽ ഇത് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാക്സിമം വെക്കുക. മിനിമം അരമണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ ഇതിനകത്തോട്ടെല്ലാം പിടിക്കത്തുള്ളൂ. പിന്നെ ഞാനിപ്പോൾ എപ്പോഴും ചെയ്യുന്നത് പറഞ്ഞാൽ തലേ ദിവസം നമ്മളിതുപോലെ രാത്രിയിൽ ഇതുപോലെ പുരട്ടി ഫ്രിഡ്ജിൽ വെക്കും. മൂടി ഫ്രിഡ്ജിലേക്ക് ഒരു പാത്രമാക്കി അടിച്ച് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് തയ്യാറ്. അപ്പോൾ നന്നായിട്ടെല്ലാം പിടിക്കും. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. സമയമില്ല എങ്കിൽ മാത്രം ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് വെച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം, സ്വല്പം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്വല്പം വെള്ളം ഞാൻ ഒഴിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കനെ കഴുകി വെക്കുമ്പോഴത്തെ അതിനകത്ത് കുറച്ച് ചിലപ്പം വെള്ളം ഇറങ്ങി വരും. അതിപ്പം ലൂസായി പോകരുത്, നമ്മൾ വറുത്തെടുക്കാനുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്കിനി ചിക്കൻ ഇടുന്നത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഉപ്പൊക്കെ ഞാൻ നോക്കി, പുളിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഞാൻ ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് നമുക്ക് വെക്കാം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ, അവർക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഒത്തിരി നല്ല റെസിപ്പി ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കണം. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കണമെങ്കിൽ ഞാൻ ബെല്ലൈക്കണൊക്കെ ഞെക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. നന്നായിട്ട് മിക്സ്. ഇപ്പോൾ ഒത്തിരി വെള്ളം നമ്മൾ ചേർക്കാതെ കൊണ്ടാണ് ഇതെല്ലാം പിടിച്ചിരിക്കുക. അത് കണ്ടോ, ഒത്തിരി വെള്ളം നമ്മൾ കഴുകിയിട്ട് ചിക്കൻ കുറച്ച് നേരം ഒന്ന് വാലാൻ നന്നായിട്ട് വെക്കണം, വെള്ളം വാലാൻ. അല്ലെങ്കിൽ
അതിനകത്ത് നിന്ന് വെള്ളം ഊറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ വെള്ളമായിട്ട് ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ഇന്ന് നന്നായിട്ട് വെള്ളം വാർന്ന ശേഷം മാത്രം നമ്മളിങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പുരട്ടി വെച്ചു. നമുക്കിതിനകത്ത് നല്ല കളറായിരിക്കും ചിക്കൻ 65-ന്. പക്ഷേ നമ്മളിപ്പോൾ ഇതിനകത്ത് ഞാൻ കളർ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിലും ഞാനിപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് കളർ ആഡ് ചെയ്യും. പക്ഷേ ഇപ്പോൾ ചെയ്തില്ല. നമ്മൾ ഇനി സോസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ സോസിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഒട്ടും ആഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഇതൊരു ഫ്രിഡ്ജിലോട്ട് ഇനി വെക്കാം. നമുക്ക് ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ വെച്ചിട്ട് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പം നമ്മൾ ഇത് പുരട്ടി വെച്ചിട്ട് ചിക്കൻ പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു. 2 മണിക്കൂർ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഓവർനൈറ്റ് വെക്കുമായിരുന്നു. അപ്പോൾ ഓവർനൈറ്റ് വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒരു പാനിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. കോട്ടിങ്ങെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് 2 ബാച്ചായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് കുറച്ച് ഭാഗം കൂടി ഇരിപ്പുണ്ട്. നമുക്കൊന്ന് കുറച്ച് ഒന്ന് മുറിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മൂട്ട് വരുന്ന ഭാഗം കുറച്ച് നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് പൊരിച്ചെടുക്കാം. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഇച്ചിരി വെന്ത് വരണമല്ലോ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് എല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ ഇപ്പം നമ്മൾ നന്നായിട്ട് വറുത്ത് എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ട് തന്നെയാണ് നല്ലതായിട്ട് കളർ വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല കളറുണ്ട്. ഇനിയും കളർ ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചേക്കുവാണ്. സ്വല്പം എണ്ണ മതി. സ്വല്പം നല്ല ഇത്ര എണ്ണയുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇനി ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് 1 ടീസ്പൂൺ. അപ്പം വെള്ളമയം ഉള്ളതുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. മൂടി വെച്ചാണ് ഈ ചിക്കൻ വേവിച്ചത്. അതിൻ്റെ ആ വെള്ളമയം ഉള്ളതുകൊണ്ടാണ് പൊട്ടി തെറിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഇനി നമ്മളൊരു 2 പച്ചമുളക്, ഒത്തിരി വലിയ എരിവില്ല, 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് 2 കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കിനി പൊടികൾ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക് പൊടി തന്നെയാണ്. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 പിഞ്ച് ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗരം മസാലയും ഒരു 2 നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടില്ല, അതിനെക്കാട്ടും കുറച്ചാണ് എടുത്തേക്കുന്നത്. നമുക്കതോടെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. തീ ഒന്ന് കുറച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചട്ടി ചൂടായിട്ടിരിക്കുന്നുണ്ടല്ലേ പെട്ടെന്ന് നമുക്ക് കരിഞ്ഞു പോകും. നമുക്ക് ഇതിനകത്തോട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ലാസ്റ്റ് നമുക്കിനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചില്ലി ഗാർലിക് പേസ്റ്റാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ നമുക്ക് ഇല്ലെങ്കിൽ തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. പിന്നെ അതിൻ്റെ ഒരു അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇതിന് വേണ്ടി ഞാൻ മാത്രമായിട്ട് ഞാൻ ഉണ്ടാക്കിയാണ്. മിക്സ് ചെയ്ത് കൊടുക്കാം. ചില്ലി ഗാർലിക് പേസ്റ്റ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് കിട്ടാനില്ല, വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതൊന്നും ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഇതിനോടൊപ്പം നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, ഒരു 1/4 കപ്പോളം വെള്ളം മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചില്ലി ഗാർലിക് പേസ്റ്റിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്താണ് ഇത് ചെയ്യുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴായാലും ചെയ്യുമ്പോൾ അപ്പോൾ അത് ഇപ്പോൾ ഈ സോസിന് ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക, ആവശ്യമെങ്കിൽ മാത്രം. ചിക്കനകത്ത് ഉപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിച്ചത് ഒന്ന് തിളച്ച് വരണം, അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം കളർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തുള്ളി കണ്ട് നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന മാജിക് കളർ റെഡ് കളറാണ്, ഒറ്റ തുള്ളി ഒഴിച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്ക് ആവശ്യമില്ല.
നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ കളർ കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ചേർക്കുന്നതാണ്. എല്ലാത്തിനും ഇപ്പം നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല കളറുണ്ട്. ഉണ്ടോ? തികച്ചും ഓപ്ഷനാണ്, ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. പിന്നെ ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് മാത്രം ചേർക്കുവാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമുക്കിനി നമ്മുടെ വറുത്ത് വെച്ചെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇടം കോട്ടാകണം. സോസുമായിട്ട് പിരണ്ട് ഇരിക്കണം. അപ്പം നമ്മുടെ സോസും ചിക്കനും എല്ലാം പിരണ്ട് നല്ല എല്ലാം ഒന്നിച്ചായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്പൈസി ചിക്കൻ 65 റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ കളറ് തികച്ചും ഓപ്ഷനാണ്, ഇടേണ്ട ആവശ്യമില്ല. കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നല്ല കളറുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ട്രൈ ചെയ്യുക. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചിക്കൻ ഇപ്പം ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇച്ചിരി സ്പൈസ് കുറച്ചാൽ മതി. ഇത് ഇച്ചിരി സ്പൈസിയാണ് കേട്ടോ. അപ്പം ഇച്ചിരി എരിവ് കുറച്ചാൽ നമുക്ക് കുട്ടികൾക്ക് എല്ലാത്തിനും ഇത് ഒത്തിരി എരിവൊന്നുമില്ല, പിള്ളേർക്ക് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബായ്.